ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. വചനധ്യാനത്തിലേക്ക് വീണ്ടും സ്വാഗതം. 54-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെ ഉണ്ട്. ജീവിതത്തിലെ നിരാശകളുടെ മധ്യത്തിൽ, പ്രതിസന്ധികളുടെ മധ്യത്തിൽ, ഭാവി ഇനിയില്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ, ജീവിതത്തിൻ്റെ എല്ലാ വഴികളും അടഞ്ഞു എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ നമുക്ക് ഏറ്റവും ധൈര്യം നൽകുന്ന ഒരു മനോഹരമായ വചനമാണ് ഇത്. ദൈവം എൻ്റെ സഹായകനാണ്, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെ ഉണ്ട് എന്നുള്ളത്. ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത് ദാവീദാണ്. ഇസ്രായേലിൻ്റെ 1-ാമത്തെ രാജാവായ ശൗൽ ദാവീദിനോടുള്ള ശത്രുത മുഖാന്തരം ദാവീദിനെ കൊല്ലുവാൻ പുറപ്പെടുകയാണ്. പട്ടാളക്കാരയച്ചു രാജ്യമുമ്പ്. അതുകൊണ്ട് ദാവീദ് അവിടെ നിന്ന് ഓടി, കൊട്ടാരത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെട്ട് ഓടി അദ്ദേഹം സീഫിയർ താമസിക്കുന്ന ഒരു പട്ടണത്തിലെ ഒരു മലയുടെ മുകളിലുള്ള ഒരു ഗുഹയിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആ പട്ടണത്തിലുള്ള സീഫിയർ എന്ന് പറയുന്ന ആളുകൾ ഇതാ ശൗലിനെ ഈ വാർത്ത അറിയിക്കുന്നു, ദാവീദ് ഞങ്ങളുടെ പട്ടണത്തിൽ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ഗുഹയിൽ ഇതാ ഒളിച്ച് ഒളിവിൽ താമസിക്കുകയാണ്, തീർച്ചയായും നിനക്ക് വന്ന് പിടിക്കാമെന്ന് പറയുകയാണ്. ഉടനെ ശൗൽ പട്ടാളക്കാരുമായിട്ട് ആ മല ചുറ്റും വളയുന്നു, ഏറ്റവും ഗുഹയോട് ഏറ്റവും അടുത്ത് വരുന്നു. ദാവീദ് ഇതാ എല്ലാ വഴികളും അടയപ്പെട്ടവനായി, മരണം ഇതാ മരണത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ട്, ദാരുണമായ മരണത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ട് പ്രതീക്ഷകൾ അസ്തമിച്ചവനായിട്ട് സങ്കടത്തോടുകൂടി ഇരിക്കുകയും ദൈവത്തോട് അവൻ കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവം ആ നിലവിളി കേൾക്കുകയും ഇതാ പിന്നീട് അതിൻ്റെ ചരിത്രം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ അതിൻ്റെ ചരിത്ര പശ്ചാത്തലം നമ്മൾ പഠിക്കുമ്പോൾ കാണുന്നത്, അവിടെ രാജ്യത്തൊരു പ്രധാന സംഭവമുണ്ടാകുകയും ശൗൽ തൻ്റെ പട്ടാളക്കാരെ പിൻവലിച്ച് അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു എന്നാണ്. ദൈവം തക്ക സമയത്ത് ഇടപെടുകയും ആ അപകടകരമായ സാഹചര്യത്തിൽ നിന്ന് ദാവീദിൻ്റെ ജീവനെ വീണ്ടെടുത്ത് സുഖത്തോടെ കാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ എഴുതിയ പാട്ടാണ് ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. ഒക്കെ ജീവിതത്തിലൊക്കെ നമുക്ക് ഏറ്റവും ചേർത്ത് നിർത്താവുന്ന, ധൈര്യം നൽകുന്ന, പ്രത്യാശ നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒരു മനോഹരമായ വാക്യം ആണ് ഇത്. ജീവിതത്തിൽ നിരാശകൾ അനുഭവിക്കുമ്പോൾ, എല്ലാവരാലും ഒറ്റപ്പെടുത്തപ്പെടുമ്പോൾ, എല്ലാവരാലും കുറ്റപ്പെടുത്തപ്പെടുമ്പോൾ, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായി മാറുമ്പോൾ, ഇനി ഭാവി ഇതോടുകൂടെ അവസാനിച്ചു എന്ന് തോന്നുമ്പോൾ, പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായിപ്പോയി എന്ന് തോന്നുമ്പോൾ, മക്കളുടെ ഭാവിയാകട്ടെ, നമ്മുടെ ശാരീരികമായ ആരോഗ്യം സംബന്ധിച്ച കാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ രോഗത്താൽ വലഞ്ഞൊക്കെ ഇതോടുകൂടെ ജീവിതങ്ങളൊക്കെ ജീവിതം അസ്തമിച്ചു എന്ന് തോന്നുമ്പോൾ, ഇതാ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുന്ന, ദൈവത്തോട് നിലവിളിക്കുന്ന, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് നൽകുന്ന ഏറ്റവും പ്രത്യാശയുടെ ഒരു വാക്യമാണിത്. ദൈവം എൻ്റെ സഹായകനാകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെ, നമ്മുടെ പ്രാണനെ താങ്ങുന്ന, എൻ്റെ ജീവിതത്തെ കാക്കുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇത് അവസാനിച്ചു എന്ന് തോന്നുന്നിടത്തു നിന്ന് ജീവൻ്റെ പുതുക്കത്തിൽ നടക്കാൻ എന്നെ നിങ്ങളെ സഹായിക്കുന്ന ഒരു കർത്താവുണ്ട്. ആ കർത്താവിൽ പ്രത്യാശ ഉള്ളവരായിട്ട് നമുക്ക് ജീവിക്കാം. നമുക്കും ഇങ്ങനെ പാടാം, ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. ആ കർത്താവിൽ പ്രത്യാശയോട് ജീവിക്കാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.